സംസ്ഥാനത്തെ പ്രാദേശിക രാഷ്ട്രീയത്തിന്റെ വക്താക്കളാണ് കേരള കോൺഗ്രസ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. വളരും തോറും പിളരും, പിളരും തോറും വളരും, ഇതാണ് കേരള കോൺഗ്രസിന്റെ ഒരു ലൈൻ. നമുക്കറിയാം കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തെ പറ്റി നമ്മൾ ഒന്ന് സവിസ്തരം ഓടിച്ച് നോക്കി പോകുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പിതാക്കന്മാരുടെ പേരിൽ രൂപീകൃതമായ പാർട്ടിയെ ഇപ്പോഴത്തെ അവസ്ഥയിൽ കൂടെ നിർത്താൻ, ആ പാർട്ടി പിതാക്കന്മാരുടെ പേരിൽ തന്നെ തങ്ങളോടൊപ്പം നിർത്താൻ വേണ്ടിയിട്ട് ചില മക്കളുടെ അംഗം വെട്ടലുകളാണ് ഇപ്പോൾ കേരള കോൺഗ്രസിൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കേരള കോൺഗ്രസിന്റെ മുൻകാല ചരിത്രങ്ങൾ നോക്കിയാൽ കേരള കോൺഗ്രസിന്റെ സ്ഥാപക നേതാക്കളുടെ മക്കൾക്കാർക്കും കേരള കോൺഗ്രസിലെ ഒരു പാർട്ടിയെ നയിക്കുവാനായുള്ള ഭാഗ്യം ലഭിച്ചിട്ടില്ല എന്ന ഒരു ഒരു ചരിത്ര ഒരു ഒരു സമസ്യ കൂടി കേരള കോൺഗ്രസിനെ സംബന്ധിച്ച് ഉണ്ട് എന്ന കാര്യമാണ് നമുക്ക് പറഞ്ഞു വെക്കാനുള്ളത്. വളരെ രസകരമാണ്, വളരെ കൗതുകകരമാണ്, ഒപ്പം തന്നെ വളരെ വളരെ ഒരു എന്താ പറയണ്ട ഒരു അപസർപ്പക കഥയുടെ ഒരു ലൈനിലാണ് കേരള കോൺഗ്രസിന്റെ ഓരോരോ പിളർപ്പും ഓരോരോ കൂടിച്ചേരലുകളും ലയനങ്ങളും അല്ലെങ്കിൽ ഓരോരോ രീതിയിലുള്ള ഓരോരോ നേതാക്കളുടെ പോക്കുമൊക്കെ തന്നെ നമുക്ക് വരച്ചു കാട്ടിത്തരുന്നത് എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം കേരള രാഷ്ട്രീയത്തിൽ ഒരു പ്രബല കക്ഷിയായി തന്നെ കേരള കോൺഗ്രസ് നിൽക്കുമ്പോഴും ഒരു എ ടു ഇസഡ് ഗ്രൂപ്പുകളായി മാറിക്കൊണ്ടിരിക്കുമ്പോഴും ചില പ്രധാനപ്പെട്ട ഗരിമപേറിയ നേതാക്കളുടെ മക്കളൊക്കെ തന്നെ ഇപ്പോൾ നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിനാണ്, തങ്ങളുടെ പിതാക്കളുടെ പേരിലുള്ള പാർട്ടി തങ്ങളോടൊപ്പം നിർത്താൻ വേണ്ടിയിട്ടുള്ള ചില പോരാട്ടങ്ങളിലാണ് ആ മക്കൾ എന്നതുകൂടിയാണ് ഒരു ചരിത്രപരമായിട്ടുള്ള ഒരു വസ്തുത. അതിലേക്ക് നമ്മളൊന്ന് പരിശോധിച്ച് പോകുകയാണ് കേരള കോൺഗ്രസിൻ്റെ ഒരു രാഷ്ട്രീയത്തെ പറ്റി. അതായത് പിതാവിൻ്റെ പേര് ബ്രാക്കറ്റിൽ, പാർട്ടി പിളർന്നിരിക്കുന്നു, മക്കൾ വെട്ടിലായിപ്പോയിരിക്കുന്നു. പിളർന്ന് വളരുന്ന കേരള കോൺഗ്രസിൽ ഈ നിലനിൽപ്പിനായിട്ടാണ് ഈ അപ്പന്മാരുടെ പിന്മുറക്കാരായിട്ടുള്ള മക്കൾ, അപ്പന്മാരുടെ തണലിൽ രാഷ്ട്രീയത്തിലേക്ക് വന്ന അധികായന്മാരായിട്ടുള്ള കേരള കോൺഗ്രസിൻ്റെ നേതാക്കളുടെ നിഴലിൽ കൂടി അവരുടെ ആ ഒരു അനുഗ്രഹാശീർവാദത്തോടുകൂടി പാർട്ടിയിലേക്ക് വന്ന അനന്തരാവകാശികൾ ഇപ്പോൾ നിലനിൽപ്പിനായുള്ള രണ്ടും കൽപ്പിച്ചുള്ള അംഗത്തിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. പിതാക്കന്മാർ സ്ഥാപിച്ച കേരള കോൺഗ്രസിലെ വിവിധ വിഭാഗങ്ങളെ നയിക്കാൻ മക്കൾക്ക് വളരെയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നു എന്നതാണ് ചരിത്രം. പി ടി ചാക്കോയുടെ പേരിൽ ഉദയം കൊണ്ട കേരള കോൺഗ്രസിൽ നിന്ന് പി സി തോമസ് എന്ന പ്രബലനായ നേതാവിന് പുറത്തു പോകേണ്ടി വന്നതും സ്ഥാപകനായിട്ടുള്ള കെ എം ജോർജിൻ്റെ പുത്രൻ, അതായത് കേരള കോൺഗ്രസിൻ്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളായിട്ടുള്ള കെ എം ജോർജിൻ്റെ പുത്രൻ ഫ്രാൻസിസ് ജോർജിനും കേരള കോൺഗ്രസിനെ, പി സി തോമസിനും ഫ്രാൻസിസ് ജോർജിനും കേരള കോൺഗ്രസിനെ നയിക്കാൻ അവസരം ലഭിച്ചിട്ടില്ല എന്നതും ഒരു ചരിത്രമായി തന്നെ, കൗതുകകരമായ ഒരു ചരിത്രമായി തന്നെ കേരള കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യത്തിൽ, രാഷ്ട്രീയ ചരിത്രത്തിൽ അവശേഷിക്കുന്നു എന്ന കാര്യമാണ് നമുക്ക് ഇപ്പോൾ പറഞ്ഞു വെക്കാനുള്ളത്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ പിതാവിൻ്റെ പേരിലുള്ള പാർട്ടി കൈവിടാതിരിക്കാനാണ് രണ്ടും കൽപ്പിച്ച ചില മക്കൾ അംഗത്തട്ടിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അതായത് പിളർന്നു വളരുന്ന പാർട്ടി എന്ന പെരുമ പേരുന്ന കേരള കോൺഗ്രസിൽ ഇപ്പോൾ നിലനിൽപ്പിനായി ആണ് അനന്തരാവകാശികളുടെ പോരാട്ടം എന്നതാണ് ശ്രദ്ധേയമായിട്ടുള്ളത്. ആദ്യകാല നേതാക്കളായ കെ എം മാണി, ടി എം ജേക്കബ് എന്നിവരുടെ പേരുകളിലുള്ള പാർട്ടി തങ്ങളോടൊപ്പമാണെന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്, ആ പാർട്ടിയുടെ അവകാശത്തിനായിട്ടാണ് കെ എം മാണിയുടെ മകനായിട്ടുള്ള ജോസ് കെ മാണിയും ടി എം ജേക്കബിൻ്റെ മകനായിട്ടുള്ള അനൂപ് ജേക്കബും ഇപ്പോൾ പടപൊരുതിക്കൊണ്ടിരിക്കുന്നത്. ഇരുപക്ഷത്തെയും ഓരോ വിഭാഗം പിളർന്നു മാറിയതോടുകൂടിയാണ് ഈ പാർട്ടികൾ തങ്ങൾക്ക് സ്വന്തമാണ് എന്ന് ഇവർക്ക് തത്വത്തിൽ അല്ലെങ്കിൽ ഒരു വാക്കാൽ അവകാശപ്പെടാമെങ്കിലും അന്തിമ പോരാട്ടം പാർട്ടി തങ്ങളോടൊപ്പം തന്നെയാണ്, ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു ഒരു അംഗീകാരം തങ്ങളോടൊപ്പം തന്നെയാണെന്ന് ഊട്ടിയുറപ്പിക്കാനുള്ള ഓരോ തരത്തിലുള്ള പ്രയത്നത്തിലാണ് ഈ രണ്ട് മക്കളും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. കെ എം മാണിയുടെ വിയോഗത്തോടെ മകൻ ജോസ് കെ മാണിയും വർക്കിംഗ് പ്രസിഡന്റ് പി ജെ ജോസഫും തമ്മിലുള്ള ശീതസമരം, അഭിപ്രായ വ്യത്യാസമാണ് കേരള കോൺഗ്രസ് എമ്മിനെ പിളർത്തിയത്. മാണിയുടെ പിൻഗാമിയായി ചെയർമാൻ സ്ഥാനത്തിന് അവകാശവാദം ഉന്നയിച്ച മകൻ ജോസ് കെ മാണി, ഈ ജോസ് കെ മാണി ഇത്തരത്തിലൊരു അവകാശവാദവുമായി രംഗത്ത് വന്നതോടുകൂടിയാണ് പി ജെ ജോസഫ് എന്ന വർക്കിംഗ് ചെയർമാൻ ഇടഞ്ഞത്. അതോടെ ഇരുവരും രണ്ട് തട്ടിലായി. പിന്നാലെ സംസ്ഥാന സമിതി വിളിച്ച ജോസ് കെ മാണി ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും കോടതി കയറിയ നിയമ പോരാട്ടം ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുമ്പിലാണ്. പന്തിപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കോർട്ടിലാണ്. വാദങ്ങൾ, പ്രതിവാദങ്ങൾ, സാക്ഷി വിസ്താരങ്ങൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം വിചാരണ പൂർത്തിയാക്കി കമ്മീഷൻ മാണിയുടെ പാർട്ടിയുടെയും ചിഹ്നം രണ്ടിലെയുടെയും അവകാശി ജോസ് കെ മാണി വിഭാഗമാണോ ജോസഫ് വിഭാഗമാണോ എന്ന് അന്തിമമായ ഒരു തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും രസകരമായിട്ടുള്ള വസ്തുത. കേരള കോൺഗ്രസിന്റെ സ്ഥാപകരുടെ പ്രസക്തി നഷ്ടമാക്കിയപ്പോൾ അല്ലെങ്കിൽ നഷ്ടമായപ്പോൾ കെ എം മാണി സ്വന്തം പേരിലാക്കിയ ഈ പാർട്ടി പുത്രൻ ജോസ് കെ മാണിക്ക് നഷ്ടപ്പെടുമോ എന്നാണ് ഇനി നമുക്ക് അറിയാനുള്ളത്. നമ്മൾ വളരെ പ്രസക്തമായി മനസ്സിലാക്കണം, കെ എം ജോർജ് അല്ലെങ്കിൽ പി ടി തോമസ് ഒക്കെ തന്നെ അവർ രൂപീകരിച്ചിട്ടുള്ള
ക്ഷമിക്കണം, പി ടി ചാക്കോയും കെ എം ജോർജും ഒക്കെ രൂപീകരിച്ച കേരള കോൺഗ്രസ് ആ സ്ഥാപക നേതാക്കളുടെ പേര്, ആ ഒരു പേര് സ്വാഭാവികമായും അവരുടെ പ്രസക്തി നഷ്ടപ്പെട്ടപ്പോൾ ആ കേരള കോൺഗ്രസ് എന്ന പാർട്ടി തന്റെ പേരിലാക്കിയ കെ എം മാണിയുടെ മകൻ ജോസ് കെ മാണിക്ക് അപ്പന്റെ പേരിലുള്ള കെ എം കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് എന്ന പേര് നഷ്ടപ്പെടുമോ, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പോകുമോ എന്ന ഒരു ചരിത്ര പ്രതിസന്ധി, ഇനി എത്ര കാലം കൂടി അതിന്റെ ഒരു അവസാന തീരുമാനം ഉണ്ടാകും എന്ന കാര്യത്തിലാണ് നമ്മളിപ്പോൾ കാത്തിരിക്കുന്നത്. എന്തായാലും മാണിയുടെ സന്തത സഹചാരികളായിരുന്ന ജോയി എബ്രഹാം, സി എഫ് തോമസ്, തോമസ് ഉണ്ണിയാടൻ തുടങ്ങിയവരെ കൂടെ നിർത്തിയാണ് പി ജെ ജോസഫ് വിമത നീക്കം, പാർട്ടി പിടിച്ചെടുക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നത് എന്നതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. മാണിയെ ഉപേക്ഷിച്ച് 1993 സ്വന്തമായി രൂപീകരിച്ച കേരള കോൺഗ്രസ് ജേക്കബ്, ഈ ജേക്കബ് ഗ്രൂപ്പിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ അനൂപ് ജേക്കബിന്റെ ഒരു പടപൊരുതൽ. നമുക്കറിയാം ഇടയ്ക്ക് ജേക്കബ് ഗ്രൂപ്പ് കെ കരുണാകരൻ രൂപീകരിച്ച ഡി എ സി ലയിച്ച് സ്വന്തം പേരിലുള്ള ഡി എ സി ലയിച്ചു എങ്കിലും ഡി എ സിക്ക് ശേഷം പിന്നീട് വീണ്ടും കേരള കോൺഗ്രസ് ജേക്കബ് ഗ്രൂപ്പ് പുനരുജ്ജീവിപ്പിക്കുകയായിരുന്നു. എന്നാൽ ജേക്കബിന്റെ മരണശേഷം മകൻ അനൂപ് ജേക്കബ് MLA-യും മന്ത്രിയും ലീഡറുമായെങ്കിലും മുതിർന്ന നേതാവായിട്ടുള്ള ജോണി നെല്ലൂരായിരുന്നു കേരള കോൺഗ്രസ് ജേക്കബ് പാർട്ടിയുടെ ചെയർമാൻ. ഇപ്പോഴിതാ ചെയർമാന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം പി ജെ ജോസഫ് നയിക്കുന്ന മാണി ഗ്രൂപ്പിൽ ലയിക്കാനുള്ള ഒരുക്കത്തിലാണ്. വളരെ രീതിയിൽ അങ്ങനെ ഒരു അവിയൽ പരുവത്തിലാണ് ഇപ്പോൾ കേരള കോൺഗ്രസ് രാഷ്ട്രീയം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം കേരള കോൺഗ്രസിന്റെ വ്യവസ്ഥാപിതമായ പ്രഖ്യാപിതമായിട്ടുള്ള നിലപാടിൽ നിന്നൊക്കെ അവർ വ്യതിചലിച്ചു പോയി ഇപ്പോൾ അധികാരം ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പാർട്ടി പിടിച്ചെടുക്കാനുള്ള തരത്തിലേക്കുള്ള ചില വ്യഗ്രതകൾ മാത്രമായി നേതാക്കൾ ആ ഒരു വ്യഗ്രതയുടെ പിന്നിൽ പോകുമ്പോൾ സ്വാഭാവികമായും അണികൾ വളരെ കടുത്ത അമർഷത്തിലാണ്, പ്രതിസന്ധിയിലാണ്, വളരെ പ്രതിഷേധമുണ്ട് അണികൾക്ക്. കാരണം ജോസ് കെ മാണിയും പി ജെ ജോസഫും ടി എം ജേക്കബും അനൂപ് ജേക്കബും ഒക്കെ ഒരുമിച്ച് നിൽക്കുന്ന ഒരു സമത്വ സുന്ദര കേരള കോൺഗ്രസ് കണി അല്ലെങ്കിൽ സ്വപ്നം കണ്ടിരുന്ന മലയോര കർഷക വിഭാഗമൊക്കെ ഇപ്പോൾ ഗ്രൂപ്പുകളുടെ പേരിൽ വിവിധ തട്ടുകളിലായി നിൽക്കുമ്പോൾ ആകപ്പാടെ അങ്കലാപ്പിലായിരിക്കുന്നത് അല്ലെങ്കിൽ ആകപ്പാടെ പ്രതിസന്ധിയിലായിരിക്കുന്നത് കേരള കോൺഗ്രസിനുണ്ടായിട്ടുള്ള ശക്തമായിട്ടുള്ള വോട്ട് ബെൽറ്റ് എന്നറിയപ്പെടുന്ന കുടിയേറ്റ കർഷകരാണെന്ന കാര്യം ആണ് യാഥാർത്ഥ്യം.